السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه الفائزين برضا الله، أما بعد. الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم، يا سيدنا يا حبيب الله صلى الله عليه وسلم، يا سيدنا يا خير خلق الله صلى الله عليه وسلم. خذ بأيدينا، قلت سحيلتنا، أعظنا، انظرنا، أدركنا، بلع العلا بكماله، كشف الدجى بجماله، أحسنت جميع خصاله، صلوا عليه وآله. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. فمبلع العلم فيه أنه بشر وأنه خير خلق الله كلهم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ارحم الراحمايا الملك الجبار يا الله، നിൻ്റെ ഫളു കൊണ്ട് റഹ്മത്തുല്ലിൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഷറഫ് കൊണ്ട് നീ പൊരുത്തപ്പെട്ട സ്വാലഹ്യങ്ങൾ കൊണ്ട് ഇന്ന് വരെ ഞങ്ങളിലും ഞങ്ങളുടെ സ്നേഹികളിലും ഈ മഹത്തായ ബായാർ മുജമ്മ ഉൾപ്പെടെയുള്ള അഹ്ലു സുന്നയുടെ ഞങ്ങളുടെ സ്ഥാപനങ്ങൾ ഓൺലൈൻ ലൈവായി ഞങ്ങളോടുകൂടെ മജ്ലിസുകളിൽ പങ്കാളികളായവരടക്കം ആര് ദ്വാരക്കാൻ ഏൽപ്പിച്ചവർ കടപ്പെട്ടവർ സകലർക്കും സകല തെറ്റുകുറ്റങ്ങളും മാപ്പാക്കണം റഹ്മാനെ. അവരുടെയും ഞങ്ങളുടെയും കാര്യങ്ങൾ എളുപ്പാക്കണ അല്ലാ, വിഷമങ്ങൾ തീർക്കണ അല്ലാ, ബുദ്ധിമുട്ടിൽ നിന്ന് സലാമത്ത് നൽകണ അല്ലാ. COVID-19 മഹാമാരി ഉൾപ്പെടെ ക്യാൻസർ അടക്കമുള്ള മാരക രോഗങ്ങളടക്കം ഏത് രോഗത്താൽ ആര് പ്രയാസപ്പെടുന്നോ സകല രോഗങ്ങളും നീ സുഖപ്പെടുത്തണം അല്ലാ. നീ ശിഫ നൽകണം റഹ്മാനെ, നീ സലാമത്ത് നൽകണം അല്ലാ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, സകല കടങ്ങളും വീട്ടാൻ വഴി എളുപ്പാക്കണം അല്ലാ. ഹഖുകളോടെ ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല അല്ലാ, ഒരാളെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ല അല്ലാ, ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ അയ്ബാക്കല്ല റഹ്മാനെ. ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ല അല്ലാ. വഫാത്തായ അഭിവന്യ പിതാവ് സയ്യിദ് അബ്ദുൽ ഖാദിർ കുഞ്ഞിത്തങ്ങൾ അൽ ബുഖാരി ഉൾപ്പെടെ ആര് ഈയടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ ദറജ ഉയർത്തണം അല്ലാ. ഖബറിനെ സന്തോഷത്തിലാക്കണം അല്ലാ. അവരെയും ഞങ്ങളെയും സകല മുഹബ്ബീങ്ങളെയും നിൻ്റെ സ്വാലഹീങ്ങൾ അജിവാറിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനെ. ആദരണീയരായ ശ്രോതാക്കൾ, ബഹുമാനപ്പെട്ട പള്ളങ്കോട് അബ്ദുൽ ഖാദിർ മദനി അടക്കമുള്ള പണ്ഡിതന്മാർ, ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഓൺലൈനിലൂടെ മജ്ലിസിൽ പങ്കാളികളായ പ്രിയപ്പെട്ട സ്നേഹികളെ, COVID-19 മഹാമാരി ലോകമെമ്പാടും പടർന്ന് പന്തലിച്ച ഈ സമയം
ജനങ്ങൾ വലിയ ഭീതിയിലും ആശങ്കയിലും അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയം. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ പരീക്ഷണങ്ങളിൽ, കോടിക്കണക്കിന് പരീക്ഷണങ്ങളിൽ ഒരു ചെറിയ ഒരു അംശമെന്നോണം റബ്ബ് സുബ്ഹാനഹു വ തആല ജനങ്ങളിലേക്ക് ഇത് നൽകിയപ്പോൾ, ഇട്ടപ്പോൾ വലിയ ഉന്നതിയിൽ ശാസ്ത്രലോകം ഉയർന്നു നിൽക്കുന്ന ഈ സമയം, വൈദ്യലോകത്തിന് മെഡിസിൻ കണ്ടുപിടിക്കാൻ കഴിയാതെ പകച്ചു നിൽക്കുന്ന ഈ സമയം, വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനുള്ളത്, ആകാശഭൂമികളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അല്ലാഹു റബ്ബുൽ ഇസ്സത്തിലേക്ക് കൽബ് തിരിച്ച് അല്ലാഹുവിൽ തവക്കുലാക്കി ഏത് കടുത്ത പരീക്ഷണം വന്നാലും അതിനെ ഹിമ്മത്തോടെ ധൈര്യമായി അതിനെ നേരിട്ട് ഹസ്ബി അല്ലാഹ്, ഹസ്ബുനല്ലാഹ് എന്ന മുദ്രാവാക്യം നെഞ്ചോട് ചേർത്ത് അല്ലാഹുവിൽ തവക്കുലാക്കി നമ്മുടെ വിഷമങ്ങൾ റബ്ബിലേക്ക് കരഞ്ഞു പറഞ്ഞാൽ തീർച്ചയായിട്ടും പ്രശ്നത്തിന് പരിഹാരമുണ്ട് എന്നതിൽ നമുക്ക് സംശയമില്ല. കടുകടുത്ത പരീക്ഷണങ്ങൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ അടിമകൾക്ക് നൽകും. അത് വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയ വിഷയമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലനബ്ലുവന്നകും ബിഷയ്ഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഖുർആൻ വളരെ വ്യക്തമായി നമ്മെ ബോധ്യപ്പെടുത്തിയ കാര്യം, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്, നിക്ഷയം നാം നിങ്ങളെ പേടികൊണ്ടും ശക്തമായ വിശപ്പുൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ ആയത്തിൽ പറയുന്നുണ്ട്. അതിലാദ്യമായിട്ട് പറയുന്ന ഖൗഫ്, ആ ഭയം, നാം ഒന്ന് ചിന്തിക്കുക. ലക്ഷങ്ങളായി ആളുകൾ ഒരുമിച്ച് കൂടിയിരുന്ന നമ്മുടെ മജ്ലിസുകൾ ഇപ്പോൾ മാസങ്ങളായിട്ട് ഇവിടെ നടക്കുന്നില്ല. നമ്മുടെ സർക്കാരിൻ്റെ തീരുമാനവും നിയമ പാലകരുടെ നിർദ്ദേശങ്ങളും എല്ലാം മാനിച്ചുകൊണ്ടും അംഗീകരിച്ചുകൊണ്ടും നാം ഒക്കെ മനസ്സിലാക്കുന്ന ഒരു കാര്യം, എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ ആരാധനാലയങ്ങളിൽ ആരാധിക്കാൻ വേണ്ടി, അതുപോലെ നമ്മുടെ ജീവിതത്തിലെ വിവാഹങ്ങൾ, അതുപോലുള്ള മറ്റ് കാര്യങ്ങൾ, കോടതി ഉൾപ്പെടെ, വിദ്യാലയങ്ങൾ ഉൾപ്പെടെ, ഷോപ്പിംഗ് മാളുകൾ ഉൾപ്പെടെ, അങ്ങനെ തുടങ്ങി എല്ലാ മേഖലകളിലും മാസങ്ങളോളം അടഞ്ഞുകിടന്ന് ഇപ്പോൾ ചെറിയ തോതിൽ ലോക്ക്ഡൗൺ ഇളവുകൾ വരുത്തി, എന്നാലും രോഗം ബാധിച്ച രോഗികളെ പരിചരിക്കുന്ന ഡോക്ടർമാർക്ക് വരെ ഈ രോഗികളുമായി ഇടപഴകാൻ ഭയപ്പെടുന്ന അവസ്ഥയിൽ കാര്യമെത്തിയിട്ടുണ്ടെങ്കിൽ, ഇവിടെ തന്നെ നാം ഇരിക്കുന്നത് വളരെ അകലം പാലിച്ചുകൊണ്ട്, മുമ്പുള്ളതുപോലെ അല്ല, ഒരു പ്രത്യേകമായ സിറ്റുവേഷനിലാണ് നമ്മുടെ ജീവിതം ഇപ്പോൾ ഉള്ളത്. മുമ്പ് നാം ആരെ കണ്ടാലും കൈ കൊടുക്കുകയും ആലിംഗനം ചെയ്യുകയും അങ്ങനെയുള്ള അവസ്ഥകളൊന്നും ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റില്ല, അതിന് സാധ്യമല്ല.
ഒരാളുമായി ഇടപഴകുമ്പോൾ, ഒരാൾ നമ്മെ സമീപിക്കാൻ വരുമ്പോൾ, വരുന്നവർക്കും നമുക്കും അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യമെത്തിയിട്ടുണ്ട്. ഇങ്ങനെ ജനങ്ങൾ വലിയ നിലക്ക് ഭീതിയിൽ ഭയത്തിൽ അകപ്പെടുന്ന അവസ്ഥയിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഭയം കൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പരീക്ഷിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയ കാര്യം നാം ഓർക്കുന്നുണ്ടെങ്കിൽ, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞ ആ ഭയം, ആ പേടി, അതാണ് ഇന്ന് ബസ്സിൽ കയറാൻ പേടി, ട്രെയിനിൽ യാത്ര ചെയ്യാൻ പേടി, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പേടി, വിദേശ നാടുകളിൽ നിന്ന് നമ്മുടെ സ്വന്തം ബാപ്പ അല്ലെങ്കിൽ സ്വന്തം ജ്യേഷ്ഠാനുജന്മാർ, വേണ്ടപ്പെട്ട ആളുകൾ, ഭർത്താവ് ഉൾപ്പെടെ ആര് നമ്മുടെ വീട്ടിലെത്തിയാലും ആ വീട് അവർക്ക് വേണ്ടി നാം മാറിക്കൊടുക്കുകയാണ്. അവരുമായിട്ട് ഇടപഴകാൻ, സ്വന്തം മക്കളെ വർഷങ്ങളായി കണ്ട് നാട്ടിലെത്തുന്ന പിതാക്കൾ, മാതാപിതാക്കൾ, അങ്ങനെയുള്ള ആളുകൾക്കൊന്നും അവരുമായിട്ട് ഇടപെടാൻ കഴിയുന്നില്ല. സ്നേഹമില്ലാത്തത് കൊണ്ടാ, സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, ഭയപ്പാട് കൊണ്ടാണ്, പേടി കൊണ്ടാണ്. എന്തെങ്കിലും സംഭവിക്കുമോ, അവരുമായിട്ട് ഇടപഴകിയാൽ ആ വൈറസ് നമ്മുടെ ശരീരത്തിലേക്ക് പിടിപെട്ടാൽ നമുക്ക് നാശം സംഭവിക്കുമോ എന്ന നിലക്കാണല്ലോ സർക്കാർ ക്വാറന്റീൻ സംവിധാനം വരെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ കോടാനക്കോടി പരീക്ഷണങ്ങളിൽ ഒരു ചെറിയ ഒരു അംശം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊരു മുന്നറിയിപ്പുമായി ഇങ്ങ് ഇട്ടു തന്നപ്പോൾ, വൈദ്യലോകം, വലിയ വലിയ ആളുകൾ, വലിയ വലിയ കണ്ടുപിടുത്തം നടത്തിയ ആളുകൾ അല്ലാഹുവിൻ്റെ പരീക്ഷണത്തിൻ്റെ മുമ്പിൽ മുട്ടുമടക്കേണ്ട അവസ്ഥയിലാണ് കാര്യമെത്തിയിട്ടുള്ളതെങ്കിൽ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ, ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹാ, ഭൂമിയെ കിടകിടാവർപ്പിക്കപ്പെട്ടാൽ അതിനെ തടുക്കാൻ ആർക്കും പറ്റൂല. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ പരീക്ഷണം അവൻ ഇറക്കിയാൽ അടിമകൾക്ക് അതിനെ തട്ടിമാറ്റാൻ ഒരു കാരണവശാലും കഴിയില്ല. ആ വ്യക്തമായ സത്യം ഉൾക്കൊണ്ടുകൊണ്ട് ആകാശഭൂമികളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അല്ലാഹു റബ്ബുൽ ഇസ്സത്തിലേക്ക് കൽബ് തിരിച്ച്, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഭയപ്പെടാനില്ല, ഇതിൽ ബേജാറാകാനില്ല, ആശ മുറിയാനില്ല. ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാ, അല്ലാഹുവിൻ്റെ റഹ്മത്തിന് തൊട്ട് അടിമകൾ ആശമുറിയേണ്ടതില്ല. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് എന്തെങ്കിലും അനുഗ്രഹം കിട്ടിയാൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവർ ഹംദ് പറയുകയും അല്ലാഹുവിനെ സ്തുതിക്കുകയും ചെയ്യും, അതവർക്ക് ഖൈറാണ്. എന്തെങ്കിലും ബലാഅകൾ, പരീക്ഷണങ്ങൾ, പ്രയാസങ്ങൾ, മുസീബത്തുകൾ, ബുദ്ധിമുട്ടുകൾ അവർക്ക് നേരിടേണ്ടി വന്നാലും അവർ സബ്ര ചെയ്യും, അല്ലാഹുവിന് ശുക്ർ ചെയ്യും, സബ്ര ചെയ്യും. കാന ഖൈറല്ല, അതവർക്ക് ഖൈറാണ്. മുഅ്മിനായ മനുഷ്യൻ്റെ കാലിൽ മുള്ള തറച്ചാൽ പോലും ആ വേദനയിൽ അവർ സബ്ര ചെയ്താൽ അല്ലാഹുവിങ്കൽ അവർക്ക് വലിയ പ്രതിഫലമുണ്ടെന്ന് റഹ്മത്തുല്ലിൽ ആലമീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കൃഷിനാശം, സാമ്പത്തിക നഷ്ടം, മരണങ്ങൾ, എത്ര ആളുകളാണ് ഈ കൊറോണ വൈറസുമായി ബന്ധപ്പെട്ട്, കോവിഡ് നയൻറ്റീനുമായി ബന്ധപ്പെട്ട് വിദേശ നാടുകളിലടക്കം നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾ അവരുടെ മരണം സംഭവിച്ച് മയ്യത്ത് നാട്ടിൽ കൊണ്ടുവരാൻ കഴിയാതെ, നാട്ടിലെത്തിയിട്ട് പോലും ഒരു നോക്ക് കാണാൻ പറ്റാതെ പ്രയാസകരമായ അവസ്ഥയിൽ മറവ് ചെയ്യേണ്ട ബുദ്ധിമുട്ടുകളിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ, ഞാൻ ഓർത്തു പോകുന്നു, നമ്മുടെ പ്രിയപ്പെട്ട കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ യു എയിൽ പോയപ്പോൾ നമ്മോടൊപ്പമുണ്ടായിരുന്ന അബ്ദുൽ ഹമീദ് മുന്നിപ്പാടി ഈ കോവിഡ് കാലത്താണ് പ്രിയപ്പെട്ട സ്നേഹിതൻ്റെ മരണം സംഭവിച്ചത്. അല്ലാഹു ഖബർ സ്വർഗമാക്കട്ടെ. ഒരുപാട് ആളുകൾ ഈ ലോക്ക്ഡൗണ്
തുടങ്ങിയത് മുതൽ ഈ സമയം വരെ നമുക്കിതുപോലെ മജ്‌ലിസ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപാട് ആളുകൾ നമ്മിൽ നിന്ന് മരണപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഈ ബായാറിലെ നമ്മുടെ സ്ഥാപനത്തിൻ്റെ വളരെ സ്നേഹിയായിരുന്ന മോണിച്ച അടക്കം അങ്ങനെ തുടങ്ങി. നമ്മുടെ ജബ്ബാർ സഖാഫിയുടെ ഈ സ്ഥാപനത്തിൻ്റെ വലിയ പ്രവർത്തകരിൽ ഒരാളായ ജബ്ബാർ സഖാഫിയുടെ പ്രിയപ്പെട്ട പിതാവ്, അങ്ങനെ ഒരുപാട് ആളുകൾ ഈ അടുത്തും മറ്റുമായി നമ്മിൽ നിന്ന്, അതുപോലെ അബൂബക്കർ ഫൈലി അൽമഖറിൻ്റെ മാട്ടൂൽ സയ്യിദ് ലിയാഉൽ മുസ്തഫ അൽ ബുഖാരി തങ്ങളുപ്പാപ്പ അടക്കം ഒരുപാട് നമ്മുടെ പ്രിയപ്പെട്ടവർ, ലത്തീഫ് ഹാജി പൈവളികയുടെ മാതാവ് ഉൾപ്പെടെ ഒരുപാട് ആളുകൾ നമ്മിൽ നിന്ന് മരണപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവെ അവർക്ക് മഅ്ഫിറത്ത് നൽകണം റഹ്മാനെ, ഖബർ സ്വർഗമാക്കണം റഹ്മാനെ, സന്തോഷം നൽകണം റഹ്മാനെ. ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ മരണം കൊണ്ടും സാമ്പത്തിക നഷ്ടം കൊണ്ടും കൃഷിനാശം കൊണ്ടും ശക്തമായ വിശപ്പ് അടക്കാനൊന്നുമില്ലാതെ ഇന്നും ജനങ്ങൾ നട്ടോട്ടമോടുന്ന അവസ്ഥയാണുള്ളതെങ്കിൽ എത്ര ആളുകളാണ് ഈ കോവിഡ് ഈ ലോക്ക്ഡൗണുമായി ബന്ധപ്പെട്ട് മരണം സംഭവിച്ച എത്ര ആളുകളാണ്, നമുക്കൊക്കെ അതറിയാൻ പറ്റുന്നതാണ്. അങ്ങനെ പേടിയും അങ്ങനെ തുടങ്ങിയിട്ടുള്ള പരീക്ഷണങ്ങളും നമുക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നൽകുമ്പോൾ മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് ഖുർആൻ എടുത്തു പറഞ്ഞ വിഷയം എന്താണ്? അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തും ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ഒരു മുസീബത്തെത്തിയാൽ, ഒരു പ്രയാസമെത്തിയാൽ, ഒരു ബുദ്ധിമുട്ട് അവരിലേക്ക് എത്തിയാൽ അവരെന്താണ് പറയുക? ശാപവാക്കുകളല്ല, മറ്റെന്തെങ്കിലും പദപ്രയോഗങ്ങളല്ല അവരുടെ വായിൽ നിന്ന് നാവിൽ നിന്ന് പുറത്തു വരുന്നത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതെന്നെ നമ്മൾ അതെന്നെയാണ് നാം അഞ്ചു വഖത്ത് നിസ്കാരത്തിൽ പറയുന്നത്, ഇന്ന സ്വലാത്തി വ നുസുക്കി വ മഹ്യായ വ മമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മുടെ നിസ്കാരവും മറ്റ് സകല കർമ്മങ്ങളും ഹജ്ജ് ഉംറ സിയാറത്ത് ഉൾപ്പെടെ ജീവിതവും മൗത്തും ഉൾപ്പെടെ മുഴുവനും ലില്ലാഹി റബ്ബിൽ ആലമീൻ, ഖാലിഖായ റബ്ബിന് വേണ്ടിയാണെന്ന് സമ്മതിച്ചുകൊണ്ടാണ് നിസ്കാരം നാം ആരംഭിക്കുന്നത് തന്നെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, അള്ളാഹുവിലേക്ക് കൽബ് തിരിച്ച് ഇത് ഇന്നോ ഇന്നലെയോ ഒന്നും തുടങ്ങിയതല്ല. പൂർവകാലത്ത് പൂർവീകരിൽ കടുകടുത്ത പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തും സ്വഹാബത്തിൻ്റെ കാലത്തും അങ്ങനെ തബഅത്താബിഈങ്ങളായിട്ട് പൂർവീകരിലൊക്കെ ഇതുപോലെ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവരാരും പതറിയിട്ടില്ല, അവരൊക്കെ അതിനെ വേണ്ട നിലക്ക് കാര്യങ്ങൾ നീക്കിയിട്ട് അള്ളാഹുവിലേക്ക് കൽബ് തിരിച്ച് ദുആ ചെയ്തുകൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടെത്തിയപ്പോൾ അവിടുന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തിട്ടുണ്ട്. ദുആഉൽ കർബ്, പ്രയാസമെത്തുന്ന വേദനിക്കുന്ന മനസ്സിന് ഞെരുക്കം വരുന്ന സമയത്ത് തങ്ങൾക്ക് മനസ്സ് പ്രയാസപ്പെട്ടാൽ അവിടുന്ന് മനസ്സ് പൊട്ടിയിട്ട് ദ്വരന്നിട്ടുണ്ട്. ദുആഉൽ കർബ്, സയ്യിദുൽ ഇസ്തിഗ്ഫാർ, അതുപോലെ ജൽജലൂത്ത് ബൈത്ത്, അഖ്സാം ബൈത്ത്, അങ്ങനെ പലതും മുൻഗാമികൾ പ്രശ്ന പരിഹാരങ്ങളെ അത് നീങ്ങിക്കിട്ടാൻ വേണ്ടി ആ രൂപത്തിൽ കാര്യങ്ങൾ നീക്കിയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അതിലൊക്കെ ഉള്ള വിശ്വാസം കുറയുകയും അങ്ങനെ വിശ്വാസമുള്ള ആളുകൾ ആ രൂപത്തിൽ കാര്യങ്ങൾ നീക്കുകയും. ഞാൻ പറഞ്ഞു വരുന്നത് അള്ളാഹുവിലേക്ക് കൽബ് തിരിച്ച് തഖ്വയിൽ അധിഷ്ഠിതമായി റബ്ബിൻ്റെ പരീക്ഷണം, ഈ ദുനിയാവ് ചുരുങ്ങിയ കാലമാണുള്ളത്, ചുരുങ്ങിയ കാലം. ഇപ്പോൾ തന്നെ നമുക്കറിയാം ആരും ചിന്തിച്ചിട്ടില്ല ഇങ്ങനെ ഒരവസ്ഥ. വലിയ വലിയ പ്രായമുള്ള ആളുകളും വലിയ വലിയ പ്രായമുള്ള പണ്ഡിത മഹത്തുക്കളൊക്കെ അവരുടെ ജീവിതാനുഭവം വെച്ച് നമ്മോട് പറയുന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ ലൈഫിൽ ഞങ്ങൾക്ക് പരിചയമല്ല ഇങ്ങനെ ഒരു സാഹചര്യം. എത്ര ദിവസം എത്ര ആഴ്ചകളിലാണ് ജുമുഅ നിസ്കാരം മുടങ്ങിപ്പോയത്? പള്ളിയിലെ ജുമുഅ ജമാഅത്തുകൾ, തറാവീഹ് നിസ്കാരം ഉൾപ്പെടെ ഈ കഴിഞ്ഞ റമദാനിന് വിശ്വാസികൾ മുഴുവനും കണ്ണീരിലായിട്ട് കഴിഞ്ഞ കാലം നമുക്ക് മറക്കാൻ പറ്റില്ല, നമുക്ക് ഓർക്കാതിരിക്കാൻ പറ്റില്ല.
നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ച പ്രയാസങ്ങൾ അത് വളരെ വലുതല്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? അതുകൊണ്ട് ഒരു ചെറിയ സെക്കൻഡ് മതി മുഴുവനും അട്ടിമറിയാൻ. അത് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഓർമ്മണ്ടായിരിക്കുക. ഈ ലോകം തന്നെ അവസാന കാലഘട്ടം ഇള്ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ് എന്ന് ഖുർആൻ മുന്നറിയിപ്പ് നൽകിയ കാര്യം, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ജനങ്ങളുടെ ഫസാദ് കാരണം, ഫിത്തന കാരണം കടലിലും കരയിലുമൊക്കെ ശക്തമായ ദുരന്തങ്ങൾ, ജനങ്ങൾ ചെയ്തു കൂട്ടിയ തിന്മകൾ കാരണം ശക്തമായ ദുരന്തങ്ങൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കടലിലും കരയിലും വിതറുമെന്ന്, നൽകുമെന്ന് ഖുർആന്റെ മുന്നറിയിപ്പൊക്കെ ഓർക്കുന്നത് നന്നായിരിക്കും. അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിക്കാതെ ഈ നശ്വരമായ ജീവിതം, ഈ കുറഞ്ഞകാല ഭൗതിക ജീവിതം, الدنيا دار الفناء والآخرة دار الخلود كما قال تعالى والآخرة خير وأبقى മഹാന്മാർ അങ്ങനെയാണ് നമുക്ക് നിർദ്ദേശം നൽകിയത്, അങ്ങനെയാണ് നമുക്ക് നസീഹത്ത് പറഞ്ഞത്. ഈ ദുനിയാവ് നശ്വരമാണ്, ഇവിടുത്തെ ഉമ്മ ബാപ്പ നിലനിൽക്കില്ല, ഇവിടുത്തെ ഭാര്യഭർത്തൃ ജീവിതത്തിലെ സന്തോഷത്തിന് നിലനിൽപ്പില്ല, ഇവിടുത്തെ മക്കൾ നിലനിൽക്കില്ല, ഇവിടുത്തെ വീടുകളും ഫ്ളാറ്റുകളും കൊട്ടാരങ്ങളും അധികാരവും ഭംഗിയും ഒന്നിനും ഒന്നിനും നിലനിൽപ്പില്ല, മുഴുവനും നശിച്ചു പോകുന്നതാണ്. പെടുന്നനെ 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 മുഴുവനും പൊലിഞ്ഞു പോകുന്നതാണ്, മുഴുവനും അസ്തമിക്കുന്നതാണ്. നിലനിൽക്കുന്ന ലോകം അത് പാരത്രിക ലോകമാകുന്ന ആഖിറമാണ്, അത് ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. വൽ ആഖിറത്തു ഖൈറും അബ്ഖാ, ആ ആഖിറമാകുന്ന പാരത്രിക ലോകത്ത് വിജയത്തിന് വേണ്ടി ദുനിയാവിലെ നമ്മുടെ ചെറിയ കാല ഉംറ് ആയുസ് അല്ലാഹുവിൻ്റെ ദിക്റിലായി ചെലവഴിച്ചുകൊണ്ട്, ഉമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും വിശദീകരിച്ച് പറയാൻ സമയമില്ലാത്തത് കൊണ്ട് അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ് ജിന്നനെയും മനുഷ്യനെയും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പഠിച്ചിട്ടുള്ളത്. ആ റബ്ബിന് ദിക്ര് ചെയ്തുകൊണ്ട്, ആ റബ്ബിന് ഇബാദത്ത് ചെയ്തുകൊണ്ട് നമ്മുടെ നിയ്യത്ത് എപ്പോഴും അല്ലാഹു അല്ലാ എന്ന ചിന്തയിലായിക്കൊണ്ട് നമ്മുടെ ജീവിതം നാം നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോവുകയും കള്ളം പറയാതെ, ഐബത്ത് പറയാതെ, ഫിത്തന ഉണ്ടാക്കാതെ, ഫസാദ് ഉണ്ടാക്കാതെ, സുന്നത്ത് ജമാഅത്തിൻ്റെ ഒരൊറ്റ ആലിമീങ്ങളെയും ഗ്രൂപ്പിസത്തിൻ്റെ പേരിലും അല്ലാതെയും കുറവാക്കി പറയാതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബ്ലഡ്, രക്തം ശരീരത്തിൽ നടക്കുന്ന ഒരു സയ്യിദന്മാരെയും നാം കുറവാക്കി പറയാതെ, നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാതെ, വർഗീയ തീവ്രവാദ ഭീകരവാദ വിഷയങ്ങളിൽ അകപ്പെടാതെ, നാടിൻ്റെ സമാധാനം കെടുത്തുന്ന ഒരു ഗുണ്ടാസത്തിലും ക്വട്ടേഷൻ സംഘങ്ങളിലും അക്രമ കൊലപാതകങ്ങളിലും മുസ്ലിം ഏർപ്പെടാതെ, ലഹരി, കള്ള്, കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി ഉപയോഗങ്ങളിൽ നിന്ന് വഴിമാറിയിട്ട്, തോന്നിവാസങ്ങളിൽ നിന്ന് വഴിമാറിയിട്ട്, വാട്സാപ്പും ഫേസ്ബുക്കും ഇൻ്റർനെറ്റും മിസ്കാളുകളും മെസ്സേജുകളും ദുരുപയോഗങ്ങൾ നടത്തിയിട്ടുള്ള അവിഹിത ബന്ധങ്ങളിൽ നിന്ന് വഴിമാറിയിട്ട്, അല്ലാഹുവിന് തഖ്വ ചെയ്ത് ചെറിയ കാല ആയുസ് ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബ്ബത്തിലായി അവിടുത്തെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലി ചൊല്ലി ചൊല്ലിയിട്ട് അവിടുത്തെ ഹബ്ബിനാൽ ഇഷ്ഖിനാൽ ഖൽബ് നിറച്ച് അവിടുത്തെ പിടുത്തം ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് നിലനിന്ന് കിട്ടണം, അവിടുത്തെ ജിവാറിൽ നമുക്ക് സ്വർഗം കിട്ടണം, അതാണ് നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യമെന്ന ഉദ്ദേശത്തോടെ നാം അള്ളാഹുവിൻ്റെ ദിക്റിലായി, തഖ്വയിലായി, വറയിലായി ജീവിക്കാൻ സന്നദ്ധരാകണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു ഖബൂൽ നൽകുമാറാകട്ടെ. അർഹമുർ റാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, ലോക ജനതയിലേക്ക് നീ പരീക്ഷണമായി നൽകിയ COVID-19 മഹാമാരി ഞങ്ങളിൽ നിന്ന് ഈ ബലാ നീ നീക്കിത്തരണം റഹ്മാനെ. നിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഷറഫ് കൊണ്ട്, അസ്ഹാബുൽ ബദറിന്റെ ജാഹ് കൊണ്ട്, ഖാലിഖായ അല്ലാഹ് നിന്റെ ഫളു കൊണ്ട് ഈ പരീക്ഷണത്തിൽ നിന്ന് ലോക ജനതയെ നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ഞങ്ങളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എത്ര ഹൈറാത്തുകളാണ് മുടങ്ങിക്കിടക്കുന്നത്! വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഞങ്ങളുടെ മക്കളുടെ പഠനങ്ങൾ,
ഞങ്ങളെ ശിഷ്യന്മാർ അവരുടെയൊക്കെ പഠനങ്ങൾ നിലച്ചു പോയിട്ടുണ്ട്. എല്ലാ അവസ്ഥയിലും ജനങ്ങൾ മനപ്രയാസത്തിലാണ്, മനസ്സ് മൂടിക്കെട്ടിയ അവസ്ഥയിൽ എല്ലാവരും പ്രയാസത്തിലാണ്, വിഷമത്തിലാണ്. നീ പരിഹാരം നൽകണം റഹ്മാനെ, നീ ഫത്ഹ് നൽകണം റഹ്മാനെ, നീ ഞങ്ങളെ ഏറ്റെടുക്കണം റഹ്മാനെ, ഞങ്ങളെ തെറ്റുകുറ്റങ്ങളെ കൊണ്ട് റബ്ബാകുന്ന നീ ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാഹ്, ഞങ്ങൾക്ക് മഅ്ഫിറത്ത് നൽകണം റഹ്മാനെ. ഈ കൊറോണ വൈറസ് എത്രയും പെട്ടെന്ന് ജനങ്ങളിൽ നിന്ന് നീക്കി നീ ഞങ്ങളെ രാജ്യത്ത് ലോകത്ത് നീ സമാധാനം നിലനിർത്തണം റഹ്മാനെ, ഐശ്വര്യം നിലനിർത്തണം റഹ്മാന്, ബറക്കത്ത് ചെയ്യണം റഹ്മാന്. എത്രയോ ആളുകൾ ക്വാറന്റീനിൽ വിദേശ നാടുകളിൽ നിന്ന് വന്നവരും വിദേശത്തുള്ള ആളുകളും അന്യ സംസ്ഥാനങ്ങളിൽ അങ്ങനെ ക്വാറന്റീനിൽ കഴിയുന്നവരുണ്ട്, ഈ പോസിറ്റീവായിട്ട് റിപ്പോർട്ട് കിട്ടിയവരുണ്ട്, പല നിലക്കും മാനസികമായി തളർന്ന ആളുകളുണ്ട്. ആജിലായ ശിഫ നൽകണം അല്ലാഹ്, കാമിലായ ആഫിയത്ത് നൽകണം അല്ലാഹ്. പ്രവാസികളായ ഞങ്ങളെ പ്രിയപ്പെട്ട ഞങ്ങളെ സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനങ്ങളുടെ ജീവനാടികളായി ഈ സ്ഥാപനങ്ങളൊക്കെ നിലനിൽക്കാൻ കാരണക്കാരായി അവർ വേർപ്പൊഴുക്കിയ ഞങ്ങളെ പ്രിയപ്പെട്ട പ്രവാസികൾക്ക് നീ തുണയാകണം റഹ്മാനെ, നീ ശിഫ നൽകണം റഹ്മാനെ. ഞങ്ങളിലും സ്നേഹികളിലും താങ്ങാൻ കഴിയാത്ത കൊറോണ ഉൾപ്പെടെ ഒരു വൈറസ് രോഗങ്ങളും ഒരു രോഗങ്ങളും ക്യാൻസർ അടക്കം നീ നൽകല്ല അല്ലാ. പരീക്ഷിക്കപ്പെട്ടവർക്ക് കാമിലായ ആഫിയത്ത് നൽകണം റഹ്മാനെ, ആജിലായ ശിഫ നൽകണം റഹ്മാനെ. ഒരുപാട് ആളുകൾ പ്രത്യേകം പ്രത്യേകം ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ച ആളുകളുണ്ട്. ഇന്ന് ജുമാക്ക് ശേഷം നമ്മുടെ സ്വലാത്ത് നടക്കണമല്ലോ എന്ന നിലക്ക് സ്ഥാപനത്തിൻ്റെ അവസ്ഥകളൊക്കെ അറിഞ്ഞുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ ലക്ഷക്കണക്കിന് രൂപ ഇന്ന് ജുമാഅന്റെ ശേഷം ഫോണിലൂടെ സ്ഥാപനത്തിന് വേണ്ടി ഞങ്ങൾ നൽകാം, ദ്വാരക്കണം എന്ന് കാര്യങ്ങൾ അറിയിച്ചപ്പോൾ ഏറ്റെടുത്ത ആളുകളുണ്ട്. ഇപ്പോഴും നേരത്തെ പ്രിയപ്പെട്ട സ്നേഹിതൻ ഹംസ മിസ്ബാഹി ഈ മഹത്തായ സദസ്സിൽ പ്രൗഢോജ്ജലമായ പ്രഭാഷണം നടത്തുകയും ഈ മഹത്തായ സദസ്സിൽ ഉദ്ഘാടനം നിർവഹിക്കുകയും ദ്വായ പ്രാരംഭ പ്രാർത്ഥന നടത്തുകയും ചെയ്ത ബഹുമാനപ്പെട്ട പള്ളങ്കോട് അബ്ദുൽ ഖാദിർ മദനി ഉസ്താദ് ഉൾപ്പെടെ ധാരാളം നമ്മുടെ സ്നേഹികൾ, ഈ സ്ഥാപനത്തിലെ ഉസ്താദുമാർ, പ്രിയപ്പെട്ട നാട്ടുകാർ, പ്രിയപ്പെട്ട സ്ഥാപന ഭാരവാഹികൾ എല്ലാവർക്കും റബ്ബെ റഹ്മത്ത് നൽകണം അല്ലാ, നീ റഹ്മത്ത് ചെയ്യണം അല്ലാ, ബറക്കത്ത് ചെയ്യണം അല്ലാ, ഞങ്ങൾക്കൊക്കെ നിന്റെ ഹെഫ്ള് നൽകണം അല്ലാ, നീ ഞങ്ങളെ സലാമത്താക്കണം അല്ലാ, ഇസ്സത്തിലാക്കണം അല്ലാ, ഹിമ്മത്ത് നൽകണം അല്ലാ, നീ ഞങ്ങളെ തകർക്കല്ല അല്ലാ, നീ ഞങ്ങളെ തളർത്തല്ല അല്ലാ, നീ സലാമത്ത് നൽകണം അല്ലാ, ഫത്ഹ് നൽകണം അല്ലാ. ഒരുപാട് ആളുകൾ ഇന്ന് പറഞ്ഞല്ലോ ജുമാഅന്റെ ശേഷം നമ്മുടെ സ്ഥാപന വിഷയവുമായി സംസാരിച്ചപ്പോൾ ഏറ്റെടുത്ത സംഖ്യകൾ, വലിയ വലിയ സംഖ്യകൾ ഏറ്റെടുത്ത നമ്മുടെ പ്രിയപ്പെട്ട സ്നേഹിതൻ ലുലു ഖലീൽ അബുദാബി, അതുപോലെ സൈദാലിക്കുട്ടി ഹാജി കഞ്ഞിപ്പുര, ഈത്തപ്പഴം ബാവ ഹാജി, ഇസ്മായിൽ ഹാജി പകര, അൽ ആരിഫ് ചിക്കൻ ചിക്മാംഗ്ലൂർ, ബഷീർ ബേക്കൽ, ഉമർ ഹാജി കാടാച്ചിറ, സർഓനെ മുഹമ്മദ് മുസ്ലിയാർ ബായാർ, ഉമർ ഹാജി വളിയങ്കോട് റിയാൽ, ഹക്കീം സാഹിബ് സക്ലേഷ്പുറ, ഉമർ സഖാഫി യാദവനാട്, അത് നേരത്തെ സൂര്യ സഖാഫി ഉമർ ഹാജിക്ക് വേണ്ടി ഫോൺ ചെയ്തതാ. ഞങ്ങളിന്ന് സി എമ്മിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി പോകുന്ന സമയം കാറിന്ന്, അപ്പോൾ അത് ഉമർ ഹാജി എന്നുള്ളത് ഉമർ സഖാഫിക്കാണ് ഫോൺ കാൾ പോയത്. അങ്ങനെ സഖാഫി ഏറ്റെടുത്ത് സഖാഫിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഈ വിഷയങ്ങൾ പറഞ്ഞ് അങ്ങനെ അവർ സഹകരിച്ച് നല്ലൊരു സംഖ്യ ഇങ്ങോട്ട് ഉമർ സഖാഫി അറിയിച്ചിട്ടുണ്ട്, സ്നേഹിതന്മാർ ഏറ്റെടുത്ത വിവരം അറിയിച്ചിട്ടുണ്ട്. അല്ലാഹു അവർക്ക് റഹ്മത്ത് ചെയ്യട്ടെ. استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم
അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം. أستغفر الله العظيم، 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 استغفر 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 الله العظيم. جددوا ايمانكم ونوروا قلوبكم بقول لا اله الا الله، സല്ലല്ലാഹു അലൈഹി വസല്ലം. യാ ഹയ്യൂ യാ ഖയ്യൂം, യാ ഹയ്യൂ قيوم، يا حي يا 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 قيوم،
Ya Hayyu Ya Qayyum Ya Hayyu Ya Qayyum birahmatika nasta'idhu ya Allah. Allahumma salli ala sayyidina Muhammadin wa ala alihi wa sahbihi wa sallim. Allahumma salli ala wa ala alihi wa sahbihi wa sallim. Allahumma salli ala وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم وعلى آله وصحبه وسلم اللهم صل على سيدنا محمد اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم الصلاة والسلام عليك يا سيدنا يا رسول الله وعلى آلك وأصحابك يا حبيب الله اللهم صل على محمد يا ربي صل عليه وسلم اللهم صل يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل
അലഹി വസല്ലിം വസല്ലി അലാ ജമീഉൽ അംബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹ് നീ കബൂലാക്കണം റഹ്മാനെ. എന്ത് ഖൈറായ നിയ്യത്തോടെ ഈ മജ്ലിസിലെത്തിയവരുണ്ടോ, ഈ മജ്ലിസിൽ കൂടിയവരുണ്ടോ, നീ അത് പൂർത്തിയാക്കണം അല്ലാഹ്. ഏത് രോഗികളുണ്ടോ ശിഫ നൽകണം അല്ലാഹ്. COVID-19 മഹാമാരി നീ ഞങ്ങളിൽ നിന്ന് നീക്കിത്തരണം റഹ്മാനെ. ലോക ജനതയിൽ നിന്ന് നീക്കിത്തരണം അല്ലാഹ്. നീ ഫതഹ് നൽകണം അല്ലാഹ്, സലാമത്ത് നൽകണം അല്ലാഹ്, ആഫിയത്ത് നൽകണം അല്ലാഹ്, ആജിലായ ശിഫ നൽകണം റഹ്മാനെ. ആര് ഈയടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ, ദറജ ഉയർത്തണം അല്ലാഹ്, ഖബർ സ്വർഗാക്കണം അല്ലാഹ്. ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ലൈവായി നമ്മോടൊപ്പം ധാരാളം ആളുകളുണ്ട്. നേരത്തെ പറഞ്ഞ ചിക്ക്മാംഗ്ലൂർ KP അബൂക്കർ സാഹിബ് ഉൾപ്പെടെ നമ്മുടെ ഇബ്രാഹിം മുസ്ലിയാരും, ഉസ്മാൻ സഖാഫി, അങ്ങനെ യൂസുഫ് ഫാദലി, ഷാഫി സയദി ഷെറിയ, നമ്മളെ യൂസുഫ് സഖാഫി കനിയാല, സിദ്ദീഖ് ലത്തീഫി, ഉമർ മദനി, അങ്ങനെ തുടങ്ങി ഷംസു സാഹിബ്, അബ്ദുറഹ്മാൻ ഹാജി ചെന്നാർ ഉൾപ്പെടെ ധാരാളം, ഇവിടെ കൂടിയവരും കൂടാത്തവരും എല്ലാവരും നമ്മുടെ സ്നേഹികൾ ധാരാളം ഉണ്ട്. എല്ലാവർക്കും അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ. സാലിച്ച നമ്മളെ അന്ത്രു കനിയാല, നമ്മളെ ഇട്ടിക്കുണ്ട് അബ്ദുല്ലാജി, അവരെ വാപ്പ ഉമ്മൊക്കെ മരണപ്പെട്ടു, നമ്മുടെ വലിയ സ്നേഹികളായിരുന്നു. അള്ളാഹുവിടെ ഖബർ സ്വർഗാക്കട്ടെ. അബ്ദുൽ അസീസ് മാടാവ് പുത്തൂര് കർണാടക, ഒരു കുട്ടിയുടെ കഫാലത്ത് ഏറ്റെടുത്ത് അള്ളാഹു അവർക്ക് റഹ്മത്ത് ചെയ്യട്ടെ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ ചൂരി തങ്ങളെ ഉമ്മ ആര്, ബിഫാത്തിമ, അവർ മരണപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു ആ പ്രിയപ്പെട്ട ഉമ്മയുടെ ഖബർ അള്ളാഹു സ്വർഗമാക്കട്ടെ. മാണിക്കോത്ത് തങ്ങളെ ഉമ്മയും മരണപ്പെട്ടു, അള്ളാഹു അവർക്ക് മാഫുറത്ത് നൽകട്ടെ, അവരെ ഖബർ സ്വർഗമാക്കട്ടെ. മാട്ടൂൽ തങ്ങളെ പറഞ്ഞല്ലോ, മാട്ടൂൽ സയ്യിദ് റിയാൽ മുസ്തഫ അൽ ബുഖാരി, നമ്മിൽ നിന്ന് മൺമറഞ്ഞ് അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ. അമ്പിക്കാനം മുസ്തഫാൻ്റെ ബാപ്പ ഇസ്മായിൽ ഹാജി ബായാറ് സ്വലാത്തിൽ സ്ഥിരം വന്നിരുന്ന ആളാണ്, ഞങ്ങളിന്ന് അവിടെ മരിച്ച അവിടെ കയറിയിരുന്നു. അള്ളാഹു അവരുടെ ഖബർ സ്വർഗാക്കട്ടെ. ജബ്ബാർ സഖാഫിൻ്റെ പ്രിയപ്പെട്ട പിതാവ് ഹാജിയുടെ ഖബർ അള്ളാഹു സ്വർഗാക്കട്ടെ. അള്ളാഹ് ആ നമ്മുടെ ജംഷീർ നല്ലളം, അതുപോലെ ജംഷീറിൻ്റെ കൂടെയുള്ള റാസി, അങ്ങനെ തുടങ്ങി ധാരാളം നമ്മുടെ സ്നേഹികളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ റഹ്മത്ത് ചെയ്യട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇദ്ദീം കുഞ്ഞ് മഞ്ചേശ്വരം മരണപ്പെട്ടു പോയി, ആ അള്ളാഹു ഖബർ സ്വർഗാക്കട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും വേണ്ടി ഇതായിരിക്കണം. ഇനി എന്താ പറയുന്നത്? ആ ഈ ലൈവിൻ്റെ അത്താവുർ റഹ്മാൻ അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. നമ്മളെ മൈദോജി സാലിച്ച ഖലീൽ സഖാഫി മീഡിയ മെഷീൻ്റെ, അള്ളാഹു എല്ലാവർക്കും റഹ്മത്ത് ചെയ്യട്ടെ. നമ്മളെ സ്ഥാപനത്തിൻ്റെ ആൾക്കാർക്ക് തന്നെയല്ലേ എല്ലാം, നമ്മളെല്ലാം ഒരു നഫ്സ് തന്നെ. അള്ളാഹു എല്ലാവർക്കും റഹ്മത്ത് ചെയ്യട്ടെ. വളണ്ടിയർമാർ സ്ഥാപനത്തിൻ്റെ, ഇന്നിപ്പോൾ നേരത്തെ അംസ മിസ്ബായി പറഞ്ഞവരെ, സാധാരണ ബായർ സ്വലാത്ത് നടക്കുമ്പോൾ എല്ലാവർക്കും ഇവിടെ കൂടാൻ പറ്റില്ല, കാരണം വരുന്ന ആളുകളെ നിയന്ത്രിക്കാൻ റോട്ടിൽ കിലോമീറ്ററുകളോളം അപ്പുറത്തായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാവരും കുറഞ്ഞ ആളുകൾ ഇവിടെ കൂടിയവർക്കൊക്കെ ശാന്തമായിട്ട് ഇതിൻ്റെ തുടക്കം മുതൽ അവൽ മുതൽ ആഹിർ വരെ ഇതിൽ സംബന്ധിക്കാൻ കഴിഞ്ഞു. അള്ളാഹു കബൂൽ നൽകട്ടെ. ഇനിയും നമ്മുടെ സ്വലാത്ത് പൂർവ്വ മുമ്പ് കഴിഞ്ഞ ആ പൂർവ്വസ്ഥിതിയിൽ എല്ലാ കാര്യങ്ങളും നമ്മുടെ സ്ഥാപനങ്ങളും എല്ലാം ഖൈറായ നിലക്ക് പ്രവർത്തിക്കാൻ അള്ളാഹു ഫതഹ നൽകട്ടെ. വളരെ പെട്ടെന്ന് ആ മുമ്പുള്ള അവസ്ഥയിലേക്ക് അള്ളാഹു നമ്മെ തിരിച്ചു കൊണ്ടു വന്നിട്ട് അള്ളാഹു കബൂൽ നൽകട്ടെ, അള്ളാഹു സലാമത്ത് നൽകട്ടെ. എന്താ അത്? ഇൻഷാ അല്ലാ അള്ളാഹു ഫതഹാക്കി തരട്ടെ. പറയണ്ടല്ലോ. ആ നമ്മുടെ വോട്ടപ്പാടമുള്ള നമ്മുടെ ഹസനിയ സ്ഥാപനത്തിലുള്ള പ്രയാസങ്ങളൊക്കെ അള്ളാഹു നീക്കിക്കൊടുക്കട്ടെ, അള്ളാഹു ഫതഹാക്കി തരട്ടെ. തരക്കല്ലേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ അൻഅമ അലൈനാ വഹദനാ ഇലാ ദീനിൽ ഇസ്ലാം അഹംദൻ യുവാഫി നിഅമഹു വൈകാഫിഉ മസീദ يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك
സുബഹാനക ലാ നുഹ്സി സനാഅൻ അലൈക അന്ത കമ അസ്നൈത അലാ നഫ്സിക ഫലക അൽഹംദു ഹത്താ തർള്ളാ അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ സയ്യിദനാ യാ ഹബീബല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ സയ്യിദനാ യാ ഖൈറ ഖൽഖില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുദ് ബിഐദീനാ ഖല്ലത് സഹീലതുനാ أعظنا انظرنا أدركنا اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد يا كريم يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا مصور يا الله يا قهار يا الله يا رزاق يا الله يا وهاب يا الله يا تواب يا الله يا منتقم يا الله يا عفو يا الله يا رؤوف يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله إنا نرفع أكفنا إليك راعبين في فضلك راجين من رحمتك متوسلين بجميع من علمت إليك يا ربنا പരിശുദ്ധ മജ്‌ലിസിൽ നിന്റെ സ്വാലിഹീങ്ങളെ വസീലയാക്കി നിന്നിലേക്ക് ഉയർത്തിയ കൈകളെ ഖായിബകാദ ഖബൂലാക്കണം റഹ്മാൻ. ഈ മുതബറക്കായ സദസ്സിലും ജീവിതത്തിലും പറഞ്ഞ മുഴുവൻ സ്വലാത്തുകളും സലാമുകളും ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹുകളും മഹനീയ ഹളറത്തിലേക്ക് എത്തിക്കണം. അല്ലാഹ് അവിടത്തോടുള്ള ഹബ്ബനാൽ ഞങ്ങളെ കൽബ് നിറക്കണം റബ്ബേ. അവിടത്തോടുള്ള അഷ്ഖ് ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കണം. അല്ലാഹ് അവിടുന്ന് പഠിപ്പിച്ച അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ഖാദിമീങ്ങളായി റബ്ബാകുന്ന നീ ഞങ്ങളെ കബൂലാക്കണം റഹ്മാനേ. ഞങ്ങളുടെ ഓരോ വാക്കുകളും പ്രവർത്തനങ്ങളും നിന്റെ ദീനിന്റെ പ്രവർത്തനമായി സ്വീകരിക്കണം. അല്ലാഹ് സാധുക്കളായ ഞങ്ങൾ മഅസൂമീങ്ങളായ അമ്പിയാക്കളല്ല, മഹ്ഫൂളീങ്ങളായ ഔലിയാക്കളല്ല, ജീവിതത്തിന്റെ പല രംഗത്തും അറിഞ്ഞും അറിയാതെയും വലുതും ചെറുതുമായും രഹസ്യമായും പരസ്യമായും ധാരാളം തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചവരാണ്. റബ്ബാകുന്ന നീ റഹ്മത്തുല്ലിൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് മാപ്പാക്കണം റഹ്മാൻ. ഞങ്ങളെ ദോഷങ്ങളെ കൊണ്ട് സൃഷ്ടിക്കല്ല അല്ലാഹ്, ദോഷങ്ങൾ കാരണം പരീക്ഷണങ്ങൾ നൽകല്ല അല്ലാഹ്, ദോഷങ്ങൾ കാരണം പരീക്ഷണങ്ങൾ നൽകല്ല അല്ലാഹ്. ഞങ്ങളിൽ ഒരാൾക്കും താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളും നീ നൽകല്ല റഹ്മാൻ. നിന്റെ സ്വാലിഹീങ്ങളെ കൽബ് പോലെ ഞങ്ങളെ കൽബ് നന്നാക്കി തരണം അല്ലാഹ്. കിബർ ഹസദ് റിയാ ഉജ്ബ് നിഫാഖ് ശഹവത്ത് ഉൾപ്പെടെ മുഴുവൻ ദുസ്വഭാവങ്ങളും കൽബിൽ നിന്നും ജീവിതത്തിൽ നിന്നും നീക്കി തരണം റഹ്മാൻ. യാ കരീമു യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ്. ലൈസ ലദൈന അമലു യുഖർബുനാ ഇലൈക ബഅദൽ ഈമാന ഇല്ലാ മഹബ്ബത്തു അംബിയാഇക വ ഔലിയാഇക വ ഉലമാഇ ദീനിക വ സ്വാലിഹീൻ നസ്അലുക ബിഹഖിഹിം നവ്വർ ഖുലൂബനാ. അല്ലാഹുമ്മ നവ്വർ ഖുലൂബനാ, اللهم نور قلوبنا بالعلم والتقوى, اللهم نور قلوبنا بنور معرفتك وهدايتك
വംലാ ഖുലൂബനാ ബിമഹബ്ബതിക വമഹബ്ബതി ഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദിക്ര കൊണ്ട് ഖൽബ് ഹയാതാക്കണ അല്ലാഹ്, ഈമാൻ ഏറ്റിത്തരണ അല്ലാഹ്, തഖ്വ ഏറ്റിത്തരണ അല്ലാഹ്, നാഫിയ ഇൽമന വർദ്ധിപ്പിക്കണ അല്ലാഹ്, വറഇ ഏറ്റി നിലനിർത്തണ അല്ലാഹ്, ഹറാമല്ലെന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണ അല്ലാഹ്, ഹറാമുമായി ബന്ധപ്പെടുത്തി ഞങ്ങളെ നശിപ്പിക്കല്ല റബ്ബേ, ഞങ്ങളെ ഇസ്സത്തിന് കോട്ടം വരുത്തല്ല അല്ലാഹ്, ഞങ്ങളെ അയ്ബുകൾ നീ മറക്കണം റഹ്മാന്, നിന്റെ സ്വാലിഹീങ്ങളെ ഞങ്ങൾക്ക് കാവലാക്കി തരണ അല്ലാഹ്. ഞങ്ങളെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഉസ്താദുമാർ, മഷായിഖന്മാർ, ശിഷ്യന്മാർ, ഞങ്ങളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഭക്ഷണം നൽകിയവർ, പ്രത്യേകിച്ച് ഈ മഹത്തായ ബായാറ് സ്വലാത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ടവർ, ലൈവായി ഞങ്ങളോടൊപ്പമുള്ളവർ, ബായാറ് സ്വലാത്ത് കാടാമ്പുഴ ജാറത്തുങ്ങൽ സ്വലാത്തുകളടക്കം അഹ്ലു സുന്നയുടെ സംഘടനകൾ, സ്ഥാപനങ്ങൾ, പണ്ഡിത സാദാത്തുക്കളുമായി സഹകാരികളായ, സ്നേഹികളായ, ദ്വാരക്കാൻ കടപ്പെട്ട, ലോകമെമ്പാടുമുള്ള ഇഷ്ടജനങ്ങൾ, എല്ലാ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്കും അവർക്കും ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് മാപ്പാക്കണം റഹ്മാൻ. അവരുടെയും ഞങ്ങളുടെയും കാര്യങ്ങൾ എളുപ്പാക്കണ അല്ലാഹ്, വിഷമങ്ങൾ തീർക്കണ അല്ലാഹ്, ബുദ്ധിമുട്ടിൽ നിന്ന് സലാമത്ത് നൽകണ അല്ലാഹ്, മാരകമായ കോവിഡ് 19 കൊറോണ വൈറസ് മഹാമാരി ഉൾപ്പെടെ, ക്യാൻസർ അടക്കം രോഗങ്ങൾ ഉൾപ്പെടെ മാരകമായ രോഗങ്ങളാൽ ആര് പ്രയാസപ്പെടുന്നവരുണ്ടോ, അല്ലാഹ് നീ ഷാഫിയാണ് റബ്ബേ, കാഫിയാണ് അല്ലാഹ്, ശിഫാ നിന്റെ ഔദാര്യമാണ് റബ്ബേ, റഹ്മത്തുല്ലിൽ ആലമീൻ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ആര് കൊറോണ ഉൾപ്പെടെ, ക്യാൻസർ ഉൾപ്പെടെ ഏത് രോഗത്താൽ പ്രയാസപ്പെടുന്നവരുണ്ടോ, ആജിലായ ശിഫ നൽകണം റഹ്മാൻ, കാമിലായ ആഫിയത്ത് നൽകണം അല്ലാഹ്, പൂർണമായ സുഖം നൽകണം അല്ലാഹ്. ഞങ്ങളിൽ ഒരാൾക്കും സ്നേഹികൾക്കും താങ്ങാൻ കഴിയാത്ത കൊറോണ ക്യാൻസർ ഉൾപ്പെടെയുള്ള ഒരു രോഗങ്ങളും ഒരു മാരക രോഗങ്ങളും ഒരു പ്രയാസകരമായ അവസ്ഥകളും നീ നൽകല്ല റഹ്മാനെ, നീ ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ, നീ സലാമത്തിലാക്കണ അല്ലാ. ക്വാറന്റീനിൽ കഴിയുന്ന ഞങ്ങളെ പ്രിയപ്പെട്ടവരുണ്ട്, രോഗത്തിൽ ഭീതിപ്പെട്ട് കഴിയുന്ന പ്രിയപ്പെട്ട ജനങ്ങളുണ്ട്, റബ്ബേ സലാമത്ത് നൽകണ അല്ലാ, നീ സലാമത്താക്കണ അല്ലാ, നീ രക്ഷപ്പെടുത്തണ അല്ലാ, നിന്റെ പ്രത്യേകമായ ഹിഫ്ള നൽകണം റഹ്മാനെ, അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാ, അർഹമുർ റഹീമായ റബ്ബേ, ക്യാൻസർ, ബ്ലഡ് ക്യാൻസർ പിടിപെട്ടവരുണ്ട്, നീ സുഖപ്പെടുത്തണം റഹ്മാന്. കലവീക്ക ക്യാൻസർ, അന്നനാളത്തിൽ, ശ്വാസകോശത്തിൽ, ബ്രസ്റ്റിൽ, വയറ്റിൽ, സ്വകാര്യ അവയവങ്ങളിൽ വരെ ക്യാൻസർ പിടിപെട്ടിട്ട് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ക്യാൻസർ പിടിപെട്ട് അതിദാരുണമായി അത്യാസന്ന നിലയിൽ വേദന കടിച്ചിറക്കി കഴിയുന്ന രോഗികളുണ്ട്. ഞങ്ങളെ മജ്ലിസുകളിൽ സ്ഥിരമായി ദൂരദൂര ദിക്കുകളിൽ നിന്ന് വന്നിരുന്ന ആളുകൾ ഇന്നും മറ്റു പല രോഗങ്ങളാലും വിഷമിച്ച് ദ്വാരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാ നീ ഷാഫിയാണ് റബ്ബേ, കാഫിയാണ് അല്ലാ, ശിഫാ നിന്റെ ഔദാര്യമാണ് റബ്ബേ, സകലർക്കും ആജിലായ ശിഫ നൽകണം അല്ലാ, കാമിലായ ആഫിയത്ത് നൽകണം അല്ലാ, പൂർണമായ സുഖം നൽകണം അല്ലാ. ഞങ്ങളിൽ ഒരാൾക്കും സ്നേഹികൾക്കും താങ്ങാൻ കഴിയാത്ത കൊറോണ ഉൾപ്പെടെ ഒരു രോഗങ്ങളും നൽകല്ല റഹ്മാന്. കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച നൽകണം അല്ലാ, കേൾവിയില്ലാത്തവർക്ക് കേൾവി നൽകണം അല്ലാ, മന്ദബുദ്ധിയുള്ളവരെ ബുദ്ധി ശരിപ്പെടുത്തണം അല്ലാ, അപസ്മാരം ഫീഡ്സ് സുഖപ്പെടുത്തണം അല്ലാ, ജന്മനാ സംസാരിക്കാത്തവർ, സംസാരശേഷി നഷ്ടപ്പെട്ടവർ നീ സംസാരിപ്പിക്കണം റഹ്മാൻ. സംസാരത്തിൻ്റെ വെക്കലും കെട്ടലും
അക്ഷരങ്ങൾ മുഴിയാൻ പ്രയാസങ്ങളുള്ളവരുൾപ്പെടെ നീ സംസാരം ക്ലിയറാക്കണം റഹ്മാന്. ജന്മനാ വൈകല്യമുള്ളവർ, അപകടം പറ്റി നടക്കാൻ കഴിയാത്തവർ, സ്ട്രോക്ക് വന്ന് മുഖം കൂടി ഒരു ഭാഗം തളർന്ന് തളർവാദം പിടിപെട്ടവരുൾപ്പെടെ ആര് നടക്കാൻ പ്രയാസപ്പെടുന്നോ ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് നീ നടത്തണം റഹ്മാൻ. ഹാർട്ടിൻ്റെ ബ്ലോക്ക് നീക്കണം അല്ലാ, ഹാർട്ടിൻ്റെ ഹോൾസ് ശരിപ്പെടുത്തണ അല്ലാ, ഹറ്റാക്ക് സുഖപ്പെടുത്തണ അല്ലാ, ഹാർട്ട് സംബന്ധമായ സകല രോഗങ്ങളും നീ സുഖപ്പെടുത്തണ അല്ലാ, നീ ശിഫയാക്കണം റഹ്മാന്. കിഡ്നിയുടെ തകരാറ് മാറ്റണ അല്ലാ, ഡയാലിസിസ് ഇല്ലാതെ സുഖമാക്കണ അല്ലാ. കിഡ്നിയിലും മൂത്രത്തിലും കല്ലുള്ളവരുണ്ട്, മൂത്രമൊഴിക്കുമ്പോൾ ബ്ലഡ് ഒഴുകുന്നവരുണ്ട്, മൂത്രത്തിന് പൈപ്പിട്ടവരും നിയന്ത്രണമില്ലാതെ പോകുന്നവരും അടക്കം നീ ശിഫ നൽകണം റഹ്മാൻ. വയറുവേദന സുഖപ്പെടുത്തണ അല്ലാ, അലർജി സുഖപ്പെടുത്തണ അല്ലാ, ആസ്മ സുഖപ്പെടുത്തണ അല്ലാ, ശ്വാസം മുട്ട് സുഖപ്പെടുത്തണ അല്ലാ, ചെന്നിക്കുത്ത് മൈഗ്രെയിൻ ഉൾപ്പെടെയുള്ള സകല തലവേദനകളും നീ ശിഫയാക്കണം റഹ്മാൻ, നീ ശിഫയാക്കണം റഹ്മാൻ. വായിലും കവിളിലൊക്കെ മുറിവ് വന്ന് പുണ്ണ് വന്ന് വയറ്റിൽ പുണ്ണ് വന്ന് പൈൽസിൻ്റെ അർഷസിൻ്റെ രോഗം അസ്ഥി തേയ്മാനം ഡിസ്കിൻ്റെ തകരാറ് വെരിക്കോസ് അടക്കം നീ ശിഫയാക്കണം റഹ്മാൻ. അർഹമുറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ് ബ്ലീഡിങ്ങിൻ്റെ അസുഖം പറഞ്ഞ് ഗർഭപാത്രം താഴ്ന്ന് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞ് അവയവങ്ങൾ മുറിച്ചു മാറ്റാൻ പറഞ്ഞവർ അവയവങ്ങൾ മുറിച്ചു മാറ്റാതെ ഓപ്പറേഷനില്ലാതെ പരിശുദ്ധ മജ്ലിസിൽ ബിമദ്ഹി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നീ സലാമത്ത് നൽകണം റഹ്മാൻ, ആഫിയത്ത് നൽകണം റഹ്മാൻ, സലാമത്ത് നൽകണം റഹ്മാൻ. കാലിൽ ഞരമ്പ് ചുരുണ്ട് കയറി, കാല് നീര് കെട്ടി വീർത്ത് മുട്ടിയിട്ട്, കാല് വൃണപ്പെട്ട് ഷുഗർ കൂടി മുറിവണങ്ങാതെ പഴുപ്പലിക്കുന്ന അവസ്ഥയിൽ മെഡിസിൻ ഫലിക്കാതൊക്കെ സങ്കടമറിയിച്ചവരുണ്ട്. ആ നിലക്ക് മടമ്പ് വേദന, കാൽമുട്ട് വേദന, കൈകാൽ കടച്ചിൽ, ഊരവേദന, പുറം വേദന അടക്കം പവിത്ര മജ്ലിസിൽ ബിമദ്ഹി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നീ ശിഫ നൽകണം റഹ്മാന്, നീ സലാമത്ത് നൽകണം റഹ്മാന്. പ്രഷറും ഷുഗറും കൊളസ്ട്രോളൊക്കെ നോർമലാക്കണ അല്ലാ, വെള്ളപ്പാണ്ട് സുഖപ്പെടുത്തണ അല്ലാ, കുഷ്ഠരോഗം സുഖപ്പെടുത്തണ അല്ലാ, എച്ച് ഐ വി സുഖപ്പെടുത്തണ അല്ലാ, തൈറോയ്ഡ് സുഖപ്പെടുത്തണ അല്ലാ, ടോൺസർ സുഖപ്പെടുത്തണ അല്ലാ, സൊറിയാസി സുഖപ്പെടുത്തണ അല്ലാ, ഭ്രാന്ത് സുഖപ്പെടുത്തണ അല്ലാ, മാനസിക രോഗം സുഖപ്പെടുത്തണ അല്ലാ, പൈശാചിക രോഗം സുഖപ്പെടുത്തണ അല്ലാ, വസ്വാസിൽ നിന്ന് നീ ഞങ്ങളെ സലാമത്താക്കണം റഹ്മാന്, വസ്വാസിൽ നിന്ന് നീ ഞങ്ങളെ സലാമത്താക്കണം റഹ്മാന്. പകർച്ചവ്യാധി വൈറസ് മഹാമാരി COVID-19 ഉൾപ്പെടെ ഇന്ന് ലോക ജനത ഭീതിയോടെ കഴിയുന്ന സകലരും ഭീതിയോടെ പുറത്തിറങ്ങാൻ പോലും പ്രയാസപ്പെട്ട് ഞങ്ങളുടെ സകല ഹൈറാത്തുകളും മുടങ്ങി, ആരാധനാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റ് ജനജീവിതം സ്തംഭിച്ച അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീക്കിയ ഈ COVID-19 പരീക്ഷണം വളരെ പെട്ടെന്ന് ലോക ജനതയിൽ നിന്ന് നീ നീക്കിത്തരണം റഹ്മാന്, നീ സലാമത്താക്കണം റഹ്മാന്, നീ ഫത്ഹ നൽകണം റഹ്മാന്, നീ കാവൽ നൽകണം റഹ്മാന്, റബ്ബാകുന്ന നീ ഞങ്ങൾക്ക് തുണയാകണം റഹ്മാന്. രോഗമറിയുന്നതും അറിയാത്തതും ഡോക്ടർമാരുടെ ചികിത്സയിലും അല്ലാതെയും ഇനി ഒരു രോഗവും വേണ്ട, നിന്നി ഒരു ചികിത്സയും വേണ്ട, നിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മജ്ലിസുകൾ മതി എന്ന നിലക്ക് സ്വലാത്ത് മജ്ലിസുകൾ ആശ്രയിച്ച് കഴിയുന്ന പ്രിയപ്പെട്ടവരുൾപ്പെടെ ഖായിബാക്കാതെ ഖബൂലാക്കി ആജിലായ ശിഫ നൽകണം റഹ്മാന്, കാമിലായ ആഫിയത്ത് നൽകണം റഹ്മാന്. റബ്ബേ, കൊറോണ ഇവിടെ വന്നതിൻ്റെ ശേഷം സുന്നത്ത് ജമാഅത്തിൻ്റെ ദീനീ സ്ഥാപനങ്ങളടക്കം കടത്തിലകപ്പെട്ട് പ്രയാസപ്പെട്ട് എത്രയോ ജനങ്ങൾ കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് ഖാലിഖായ റബ്ബേ മക്കളെ വിവാഹം നടത്തി, വീട് നിർമ്മാണം നടത്തി, ബിസിനസ് തകർന്ന് ബിസിനസ്സിന് കൊടുത്ത് കടം കൊടുത്ത് തിരിച്ചു കിട്ടാതെ പലവരുടെയും ചതിയിൽപ്പെട്ട് സ്വത്ത് കെട്ടിക്കിടന്ന് ഹക്ക് മടങ്ങിക്കിട്ടാതെ പല രൂപേണ സാമ്പത്തിക മാന്ദ്യം
അതുപോലെ വലിയ നിലക്ക് ബിസിനസ് തകർച്ച, എല്ലാ നിലക്കും സാമ്പത്തിക മാന്ദ്യം നിലനിൽക്കുന്ന ഈ അവസ്ഥയിൽ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന എത്ര ജനങ്ങളാണ്. ഖാലിഖായ അല്ലാഹ, നീ ചോദിച്ചാൽ മടുപ്പില്ലാത്ത റബ്ബാണ്, കൊടുത്താൽ തീരാത്ത ഖജനാവിന്റെ മാലിക്കുൽ മുലൂക്കാണ്. സകല കടങ്ങളും വീട്ടാനുള്ള ഖൈറിന്റെ ബാബ് ഈ മഹനീയ മജ്ലിസ് കബൂലാക്കി ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളെ കൊണ്ട് നീ ഞങ്ങൾക്ക് ഫത്ഹാക്കി തരണം റഹ്മാൻ, നീ തുറന്നു തരണം റഹ്മാൻ. ഹക്കുകളോടെ ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല അല്ലാ, ഒരാളെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ല അല്ലാ, ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ അയ്ബാക്കല്ല അല്ലാ. ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ല റഹ്മാന്. ആരുമില്ലാത്ത ഖബറിൽ നീ ഞങ്ങൾക്ക് തുണയാകണമല്ലോ. രാപ്പകലില്ലാതെ യാത്രക്കാരാണ്, ഒരപകടത്തിലും പെടുത്തല്ല അല്ലാ, അപകട മരണങ്ങളിൽ നിന്ന് കാക്കണ അല്ലാ, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണം റഹ്മാന്. കീറി മുറിക്കുന്ന മാരക രോഗങ്ങളിൽ നിന്നും, അക്രമ കൊലപാതകങ്ങളിൽ നിന്നും, വർഗീയ സംഘർഷങ്ങളിൽ നിന്നും, COVID-19 കൊറോണ വൈറസ് എന്ന ഈ മഹാമാരിയിൽ നിന്നും ലോകജനതയ്ക്ക് വളരെ പെട്ടെന്ന് നീ മുക്തി നൽകണം റഹ്മാന്, മോചനം നൽകണം റഹ്മാന്, സലാമത്ത് നൽകണം അല്ലാ. ഞങ്ങൾക്ക് അറ്റാക്ക് നൽകല്ല അല്ലാ, പെടുന്നനെ മൗത്താക്കല്ല അല്ലാ, ഹോസ്പിറ്റലിലും നടുറോട്ടിലും ഞങ്ങളെ മൗത്താക്കല്ല അല്ലാ, ഞങ്ങളിലൊരാൾക്കും ഞങ്ങളിലൊരാളെയും ICU-വിലാക്കല്ല അല്ലാ, വെന്റിലേറ്ററിലാക്കല്ല അല്ലാ, ഹോസ്പിറ്റലിലും നടുറോട്ടിലും ഞങ്ങളെ മൗത്താക്കല്ല അല്ലാ. അർഹമുർ റഹീമായ റബ്ബേ, കല്യാണം കഴിഞ്ഞ് മക്കളില്ലാതെ ഭാര്യയുടെ പ്രശ്നമാണ്, ഭർത്താവിൻ്റെ ബുദ്ധിമുട്ടാണ്, സങ്കടപ്പെട്ട് കഴിയുന്ന ദമ്പതികൾ എത്രയാണ്. ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് പരിഹാരം നൽകി മക്കളില്ലാത്തവർക്ക് ഖൈറായ മക്കളെ നൽകണം റഹ്മാൻ. ഉള്ള മക്കളെ സ്വാലിഹീങ്ങളാക്കണ അല്ലാ, ഗർഭിണികൾക്ക് സുപ്രസവം നൽകണ അല്ലാ, ഓപ്പറേഷന് തൊട്ട് കാക്കണ അല്ലാ, ആൺമക്കളെ പെൺമക്കളെ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹിക്കുന്ന സ്വാലിഹീങ്ങളായ മക്കളെ നൽകണം റഹ്മാൻ. ഉള്ള മക്കളെ സ്വാലിഹീങ്ങളാക്കണ അല്ലാ, ഗർഭിണികൾക്ക് സുപ്രസവം നൽകണ അല്ലാ, ഞങ്ങളെ മക്കൾക്ക് മുത്തഅല്ലിമുകൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം നൽകി പഠനത്തിൽ ഉയർച്ച നൽകി ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന അദബുള്ള സുന്നി മക്കളാക്കണം റഹ്മാൻ. മക്കളെ കൊണ്ട് അഹലുകാരെ കൊണ്ട് ഞങ്ങളെ കൊണ്ട് തന്നെ ഞങ്ങളെ ഇജ്ജത്തിന് കോട്ടം വരുന്ന നിലക്ക് റബ്ബാകുന്ന നീ ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളെ ദർസിലും ഇൽമിലും സ്ഥാപനങ്ങളിലും വാഹനങ്ങളിലും കൃഷിയിലും ഭാര്യമാരിലും മക്കളിലും നീ നൽകിയ മുഴുവത്തിലും ബർക്കത്ത് ചെയ്യണം റഹ്മാന്. നിന്റെ റഹ്മത്തിനാൽ പൊതിയണ അല്ലാ. സെഹറ് കൊണ്ട് ഞങ്ങളെ ദർസ് മുടക്കല്ല അല്ലാ. സുന്നത്ത് ജമാഅത്തിൻ്റെ ഖിദ്മത്തിന് ഭംഗം വരുത്തല്ല അല്ലാ. രോഗികളാക്കല്ല അല്ലാ. ആയുസ് ചുരുക്കല്ല അല്ലാ. അപകടത്തിൽ പെടുത്തല്ല അല്ലാ. കുടുംബം ചിന്ന ഭിന്നമാക്കല്ല അല്ലാ. ഏത് സിഹറോ ഐനോ ശൈത്താനോ ഞങ്ങളിലോ അഹലുകാരിലോ സ്ഥാപനങ്ങളിലോ മജ്ലിസുകളിലോ നീ നൽകിയതിലോ പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഈ പവിത്ര മജ്ലിസിൽ അസ്ഹാബുൽ ബദർ റളിയല്ലാഹു അൻഹും അവരെ കൊണ്ട് സകല സിഹറും ബാത്തിലാക്കണം റഹ്മാൻ. ഐനു നശിപ്പിക്കണം അല്ലാ. ശൈത്താന ഹലാക്കാക്കണം അല്ലാ. സാഹിദീങ്ങള് ഹാസിദീങ്ങള് ലാലമീങ്ങള് കുഫാരീങ്ങള് ഫത്താനീങ്ങള് മുഫ്സിദീങ്ങള് മുത്തകബിരീങ്ങള് മുബ്തദീങ്ങൾ ഉൾപ്പെടെയുള്ള സകല ശത്രുക്കളെ ഷറിൽ നിന്നും റബ്ബേ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണം റഹ്മാൻ. ഒരു ഫിത്ന ഫസാദിലും കള്ളക്കേസിലും അകപ്പെടുത്തല്ല അല്ലാ. ജയിലുകളിലും കള്ളക്കേസിലും പെട്ടവരുണ്ട്, നീ രക്ഷപ്പെടുത്തണം റഹ്മാന്. ആര് ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ ദറജ ഉയർത്തണം അല്ലാ. ഖബറിനെ സന്തോഷത്തിലാക്കണ അല്ലാ. അവരെയും ഞങ്ങളെയും സകല സ്നേഹികളെയും നിന്റെ മഹാന്മാരെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാൻ. കല്യാണപ്രായമെത്തി വിവാഹം ശരിപ്പെടാതെ പ്രയാസപ്പെട്ട് കഴിയുന്ന പെൺകുട്ടികൾ ആൺകുട്ടികൾ എത്രയാണ്. ഖൈറായ ഇണകളെ നൽകണം അല്ലാ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണം റഹ്മാൻ.
വീടിൻ്റെ മസ്ജിദ് ബിൽഡിംഗ് സ്ഥാപന നിർമ്മാണങ്ങളൊക്കെ വിഷമല്ലാതെ പൂർത്തിയാക്കി തരണം റഹ്മാന്. ജോലിയില്ലാതെ ഗൾഫിലും നാട്ടിലും ഈ കൊറോണ വന്നതിന് ശേഷം എത്ര ആളുകളാണ് ദാരിദ്ര്യത്തിലകപ്പെട്ടത്, എത്ര ബിസിനസ്സാണ് തകർന്നടിഞ്ഞത്, സാമ്പത്തിക മാന്ദ്യത്തിൽ കടങ്ങളിലകപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് മാനസികമായും സാമ്പത്തികമായും തളർന്നവർ. ഖാലിഖായ റബ്ബേ, ജോലിയില്ലാതെ ഗൾഫിലും നാട്ടിലും ഖൈറായ ജോലി നൽകണം അല്ലാഹ്, ഉള്ള ജോലി നിലനിർത്തി ബർക്കത്ത് ചെയ്യണം റഹ്മാൻ. ഗൾഫ് നാടുകളിലെ സാമ്പത്തിക പ്രതിസന്ധികൾ, ഞങ്ങളുടെ രാജ്യങ്ങളിലെ സാമ്പത്തിക പ്രതിസന്ധികൾ നീ പരിഹരിക്കണം റഹ്മാന്, നീ ബർക്കത്ത് ചെയ്യണം റഹ്മാന്, നീ ഖൈറ് നൽകണം റഹ്മാന്. ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഹബ്ബീങ്ങളായി നീ ഞങ്ങളെ കബൂലാക്കിയിട്ട് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റൊരാളെ മുമ്പിൽ തലകുനിക്കേണ്ട അവസ്ഥയിൽ റബ്ബാകുന്ന നീ ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാൻ. ഒരുപാട് കാലം റഹ്മത്തുല്ലിൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യഖ്ലത്തിലും മനാമിലും പല പ്രാവശ്യം കാണാനും അവിടുത്തെ സിയാറത്ത് ചെയ്യാനും ഹജ്ജ് ഉംറ മക്ബൂലായ നിലക്ക് നിർവഹിക്കാനും ഞങ്ങൾക്കും അതിനുദ്ദേശിച്ച സകലർക്കും അവസരം വർദ്ധിപ്പിക്കണം റഹ്മാന്. ഞങ്ങളെ ഹജ്ജ് ഉംറ ഉൾപ്പെടെ സിയാറത്ത് ഉൾപ്പെടെ മുടങ്ങിയ അവസ്ഥയിൽ വളരെ പ്രയാസത്തിലാണ്, അല്ലാ നീ ഫത്ഹ് നൽകണം റഹ്മാന്, നീ ഫത്ഹ് നൽകണം റഹ്മാന്, നീ അവസരം നൽകണം റഹ്മാന്, നീ പരിഹാരം നൽകണം റഹ്മാന്. ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഹബ്ബീങ്ങളായി നീ ഞങ്ങളെ കബൂലാക്കണം റഹ്മാന്. ഒരുപാട് കാലം അഹ്ലു സുന്നയുടെ ഖിദ്മയിൽ നിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബ്ബത്ത് പ്രചരിപ്പിക്കാനുള്ള തൗഫീഖുകൾ ഏറ്റി നിലനിർത്തിയിട്ട് അവസാനം നീ നിശ്ചയിച്ച ടൈം ഞങ്ങൾക്ക് എത്തിയാൽ എത്ര വലിയ തെറ്റ് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും റഹ്മത്തുല്ലിൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് റബ്ബാകുന്ന നീ ഞങ്ങൾക്ക് മാപ്പാക്കിയിട്ട് اللهم اجعلنا من التوابين واجعلنا من المتطهرين واجعلنا من عبادك الصالحين ഞങ്ങൾ വുളൂഉലുള്ള സമയം ഖൈറാത്തുകളുമായി ബന്ധപ്പെടുമ്പോൾ സ്വാലിഹീങ്ങളുടെ ഹളറത്തിൽ നിന്റെ ഹബീബിനെ അറിഞ്ഞു ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ഈമാനോടെ കലിമ ചൊല്ലി തബസ്സുമിലായി പിരിയാൻ ഈ മജ്ലിസ് റബ്ബാകുന്ന നീ ഞങ്ങൾക്ക് കബൂലാക്കണം റഹ്മാൻ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണം അല്ലാ, ഈമാൻ സലാമത്തിലാക്കണം അല്ലാ, ഖബറിൽ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തണം അല്ലാ, ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ പെടുത്തണം അല്ലാ. ഞങ്ങളെ സ്ഥാപനത്തിന് വേണ്ടി സദഖ നൽകിയവർ, ഏറ്റെടുത്ത ആളുകൾ എല്ലാം നീ ഖൈറ് നൽകണം അല്ലാ, അവരെ നീ ഏറ്റെടുക്കണം അല്ലാ, ദുനിയാവിലും ആഖിറത്തിലും അവർക്ക് സന്തോഷവും സലാമത്തും നൽകണം റഹ്മാന്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين صلى الله على محمد صلى الله عليه وسلم നമ്മുടെ റിയാസ് ഹാജി മാഹി കയ്യിന് എന്തോ ഷോൾഡറിന് ബുദ്ധിമുട്ടുണ്ടായി, പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞ് റബ്ബേ നീ ഷിഫ നൽകണം അല്ലാ, വളരെ പെട്ടെന്ന് ആഫിയത്ത് നൽകണം അല്ലാ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം സ്വല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അടുത്ത ബായാറ് സ്വലാത്ത് ജൂലൈ മാസം 17-ാം തീയതി വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞ രാത്രി ഇതുപോലെ നടക്കും.